സ്റ്റാർട്ട് ചെയ്യണേ. 30 seconds. ഓക്കെ. ഈ സൗണ്ട് നിന്നതിന് ശേഷം ഇതെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓക്കെ. ചൂടായി. ഓക്കെ, ശരി. അടുത്തത് വെള്ളം നമുക്ക് എല്ലാം ചെക്ക് ചെയ്യാം. ഓക്കെ, ഇത് വന്നിട്ട് മൈക്രോ 10 മിനിറ്റ്, 1 മിനിറ്റ്, 10 seconds. ഓക്കെ, ശരി. 30 seconds. ഓക്കെ, അപ്പോൾ ഗ്രില്ല് ഇത് ഗ്രില്ല് 10 seconds ഓൺ ചെയ്തു. ഓക്കെ, അപ്പോൾ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ.